ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടിപ്പുമായിട്ടാണ്. അതായത് ഒരു ഒറ്റമൂലി മരുന്ന്, അതായത് നമ്മുടെ കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും തുമ്മൽ, ജലദോഷം, കഫക്കെട്ട്, ചുമ എന്ത് വന്നാലും കൊടുക്കാവുന്ന ഒരു ഒറ്റമൂലി. അതിനായിട്ട് ഞാൻ നമ്മുടെ വീടിന് ചുറ്റുള്ള കുറച്ച് പച്ചമരുന്നുകൾ എടുത്തിട്ടുണ്ട്. 4 പനിക്കൂർക്കയുടെ ഇല, 4 ആടലോടകത്തിൻ്റെ ഇല, മുയൽ ചെവി കടയോടുകൂടി 2 എണ്ണം, കുറച്ച് തുളസിയില, പൂവാങ്കുരുന്നില ഒരു 3 കട, ചെറിയ ഉള്ളി ഒരു 7 എണ്ണം, ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം നന്നായി കഴുകി മിക്സിയിലിട്ട് വെള്ളമില്ലാതെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ ഈ മരുന്ന് വളരെ ഫലപ്രദമാണ്. കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും ഒരേപോലെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. തുമ്മൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മളിത് ഉണ്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പച്ചമരുന്നുകൾ ഉപയോഗിച്ച് നമുക്കിതുപോലെ ഒറ്റമൂലി ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്നതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 സ്പൂൺ. തേനില്ല എങ്കിൽ കൽക്കണ്ടം ഇട്ടാലും മതി. തേനാണ് ബെസ്റ്റ്. അപ്പോൾ ഈ ഒറ്റമൂലി എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കണം. വളരെ ഫലപ്രദമാണ്. കുട്ടികൾക്ക് തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതുണ്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.